ഹായ് സ്റ്റുഡൻസ്, ഇനി നമുക്കുള്ള അടുത്ത ടോപ്പിക്കാണ് മൾട്ടി സ്റ്റേജ് എയർ കംപ്രസർ. അടുത്ത ടോപ്പിക്കല്ല, ആക്ച്വലി നമ്മൾക്കൊരു പ്രോബ്ലം ചെയ്യണം. പ്രോബ്ലം ചെയ്യുന്നതിന് മുൻപ് ഈ ഒരു ഇവിടെ നമ്മൾ നോട്ട് ചെയ്യേണ്ട ചില ഇക്വേഷൻസ് ഉണ്ട്. മൾട്ടി സ്റ്റേജ് എയർ കംപ്രസർ ഉണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ ഡെറൈവ് ചെയ്തെല്ലാം മൾട്ടി സ്റ്റേജ് എയർ കംപ്രസർ തന്നെയാണ്. അതിൽ നമ്മൾ 2 സ്റ്റേജ് കൺസിഡർ ചെയ്തിട്ടാണ് ഡെറൈവ് ചെയ്തിട്ടുള്ളത് അല്ലേ. മൾട്ടി എന്ന് പറയുമ്പോൾ 2 എന്നല്ല അല്ലേ, 3, 4, 5 എത്ര സ്റ്റേജും ആവാം. അങ്ങനെ ഒരു n നമ്പർ ഓഫ് സ്റ്റേജസ് ഉണ്ടെങ്കിൽ നമുക്കെങ്ങനെ ആണ് ഇതിൻ്റെ വർക്ക് ഇൻപുട്ടിൻ്റെ ഇക്വേഷൻ എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ക്ലിയർ? അപ്പോൾ ഇവിടെ നമ്മൾ എടുക്കേണ്ടത് കണ്ടീഷൻ ഓഫ് മിനിമം വർക്ക് ഇൻപുട്ടാണ്. കണ്ടീഷൻ ഓഫ് മിനിമം വർക്ക് ഇൻപുട്ട് എന്ന് പറഞ്ഞാൽ എന്താണ് മിനിമം വർക്ക് ഇൻപുട്ടിനുള്ള കണ്ടീഷൻ എന്തായിരുന്നു? പ്രഷർ റേഷ്യോ ഓഫ് ഈച്ച് സ്റ്റേജ് ഷുഡ് ബി ദ സെയിം എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ. അതായത് മൾട്ടി സ്റ്റേജ് എടുക്കുമ്പോൾ ഓരോ സ്റ്റേജിലുള്ള പ്രഷർ റേഷ്യോ, ഇപ്പോൾ ഫസ്റ്റ് സ്റ്റേജിലുള്ള പ്രഷർ റേഷ്യോ, സെക്കൻഡ് സ്റ്റേജിലുള്ള പ്രഷർ റേഷ്യോ ഒക്കെ എന്താണ്, സെയിം ആണ് എന്നാണ് എന്ത് പറഞ്ഞിട്ടുള്ളത്, മിനിമം ഇൻപുട്ട് വർക്കിൻ്റെ കണ്ടീഷൻ എന്ന് പറയുന്നത്. ക്ലിയർ? അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? ഇപ്പോൾ നമ്മളുടെ അടുത്തൊരു എക്സ് നമ്പർ ഓഫ് സ്റ്റേജസ് ആണെന്ന് ഇരിക്കട്ടെ. എക്സ് നമ്പർ ഓഫ് സ്റ്റേജസ് ആണെങ്കിൽ വി ക്യാൻ റൈറ്റ് P2/P1 ഈക്വൽ ടു P3/P2 ഈക്വൽ ടു P4/P3 ഈക്വൽ ടു അപ് ടു Px+1/Px ഈക്വൽ ടു Z എന്ന് എഴുതാം. ക്ലിയർ? അതായത് ഇവിടെ ഇപ്പോൾ നമ്മൾക്കുള്ള എക്സ് നമ്പർ ഓഫ് സ്റ്റേജസ് ആണുള്ളതെങ്കിൽ എന്ന് പറയുമ്പോൾ പ്രഷർ റേഷ്യോ Z എന്നാണ് ഇവിടെ കൺസിഡർ ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ എടുത്തിരിക്കുന്നത്. Z എന്ന് പറയുന്നത് പ്രഷർ റേഷ്യോ എന്നാണ്. P2/P1 എന്ന് പറയുന്നത് പ്രഷർ റേഷ്യോ ആണ്, എവിടത്തെ ഫസ്റ്റ് സ്റ്റേജിലുള്ള പ്രഷർ റേഷ്യോ ആണ്. P3/P2 എന്ന് പറയുമ്പോൾ എന്താണ്, സെക്കൻഡ് സ്റ്റേജിൽ. എങ്ങനെയാണ് ഇത് ഫസ്റ്റ് സ്റ്റേജിലുള്ള പ്രഷർ റേഷ്യോ എങ്ങനെയാണ്? P2/P1 എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് സ്റ്റേജിലുള്ള സക്ഷൻ പ്രഷറാണ് P1, ഡെലിവറി പ്രഷറാണ് P2 അല്ലേ. അപ്പോൾ ഡെലിവറി പ്രഷർ ബൈ സക്ഷൻ പ്രഷറാണ് എന്ത്, നമ്മളുടെ പ്രഷർ റേഷ്യോ എന്ന് പറയുന്നത്. ക്ലിയർ? അപ്പോൾ P2/P1 എന്ന് പറയുന്നത് എന്തിന് ഈക്വൽ ആയിരിക്കും? P3/P2 സെക്കൻഡ് സ്റ്റേജ് അല്ലേ. സെക്കൻഡ് സ്റ്റേജിൻ്റെ സക്ഷൻ പ്രഷർ P2 ആയിരിക്കും, ഡെലിവറി പ്രഷർ P3 ആയിരിക്കും. ദെൻ P4/P3 ആയിരിക്കണം. P4/P3 എന്ന് പറയുമ്പോൾ തേർഡ് സ്റ്റേജ് ആണ്. തേർഡ് സ്റ്റേജിൻ്റെ സക്ഷൻ പ്രഷർ P3 ആണ്, ഡെലിവറി പ്രഷർ P4 ആണ്. അങ്ങനെ അപ് ടു എക്സ് നമ്പർ ഓഫ് സ്റ്റേജസ് ഉണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ കാണാമെന്നാണ്. എക്സ് നമ്പർ ഓഫ് സ്റ്റേജസ് ഉണ്ടെങ്കിൽ എന്താണ് അല്ലേ, ഇവിടെ ഒരു സ്റ്റേജ് അല്ലേ, ഒരു സ്റ്റേജ് ഉണ്ടാകുമ്പോൾ മേലെ വന്ന P എന്താണ്, 2 അല്ലേ, 1+1 2. രണ്ടാമത്തെ സ്റ്റേജ് അല്ലേ ഇത് P3/P2 അല്ലേ. അപ്പോൾ ഇവിടെ P3 എന്ന് പറയാൻ കാരണം എന്താണ്, സ്റ്റേജ് എത്രയാണ്, 2. 2ൻ്റെ കൂടെ 1 കൂട്ടിയപ്പോൾ 3 കിട്ടി. അതേപോലെ ഇവിടെ മൂന്നാമത്തെ സ്റ്റേജാണ്, അപ്പോൾ 3+1 4. അപ്പോൾ നമുക്ക് ഇവിടെ എങ്ങനെ ഇതാ Px+1/Px. എത്ര സ്റ്റേജ് ആണോ അത്ര സ്റ്റേജ് അല്ലേ. ഇത് ഫസ്റ്റ് സ്റ്റേജ് ആകുമ്പോൾ ലോവർ പ്രഷർ അല്ലെങ്കിൽ സക്ഷൻ പ്രഷർ എത്രയാണ്, P1 ആണ്. സെക്കൻഡ് സ്റ്റേജ് ആകുമ്പോൾ ഇവിടെ സ്റ്റേജ് സെക്കൻഡ് ആണ് P2. ഇതിനെ ഒരു എളുപ്പം മെത്തേഡ് പറയാണ് കേട്ടോ പഠിക്കാനുള്ളത്. അപ്പോൾ Px+1/Px ഈക്വൽ ടു എന്താണ്, Z എന്ന് എഴുതാം. Z ഈസ് നത്തിങ്, പ്രഷർ റേഷ്യോ പെർ സ്റ്റേജ് ആണ്. ഒരു സ്റ്റേജിലുള്ള പ്രഷർ റേഷ്യോ ആണ് നമ്മൾ Z എന്ന് എടുക്കുന്നത്. അപ്പോൾ അക്കോർഡിംഗ് ടു ദിസ് ഇക്വേഷൻ നമുക്ക് എഴുതാം, ഇപ്പോൾ P2/P1 ഈക്വൽ ടു Z എന്ന് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ വി ക്യാൻ റൈറ്റ് P2 ഈക്വൽ ടു Z/P1 എന്ന് എഴുതാം. ശരിയല്ലേ? അതേപോലെ P3/P2 ഈക്വൽ ടു Z ആണ് അല്ലേ. അപ്പോൾ P3 ഈക്വൽ ടു എന്താണ്, Z/P2 എന്ന് എഴുതാം. അങ്ങനെയെങ്കിൽ Px+1 ഈക്വൽ ടു എന്താണ്, Z/Px എന്ന് എഴുതാം. ക്ലിയർ? സോ നമ്മളിവിടെ P3 ഈക്വൽ ടു Z/P2 എന്ന് എഴുതിയിട്ടുണ്ട്, വിച്ച് ക്യാൻ ബി റിട്ടൺ ആസ് എന്താണ്, ഇവിടെ P3 ഈക്വൽ ടു Z/P2 എന്ന് എഴുതിയിട്ടുണ്ട് അല്ലേ. അതിന് ഞാൻ P2ന് മാറ്റി എഴുതുകയാണ്. P2 എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ എന്ത് ചെയ്തു, P2 ഈക്വൽ ടു Z/P1 എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ P2ന് പകരം Z/P1 കൊടുക്കുകയാണ്. അപ്പോൾ Z/P2ന് പകരം Z/P1 എന്ന് എഴുതുമ്പോൾ എനിക്ക് എന്ത് ചെയ്താൽ, Z²P1 എന്ന് എഴുതാം. ക്ലിയർ? അതേപോലെ P4 ഈക്വൽ ടു Z/P3 എന്ന് എഴുതാം അല്ലേ. P4/P3 ഈക്വൽ ടു Z അല്ലേ. അപ്പോൾ P4 ഈക്വൽ ടു Z/P3 എന്ന് എഴുതാം. Z/P3 എന്ന് പറഞ്ഞാൽ എന്താണ്, P3 ഈക്വൽ ടു എന്താണ്, Z/P2 ആണ് അല്ലേ. അപ്പോൾ P3 ഈക്വൽ ടു Z/P2 ഉണ്ട്. ആ P3 നമ്മൾ എവിടെ എന്ത് എഴുതിയിട്ടുണ്ട്, സോൾവ് ചെയ്തപ്പോൾ എന്ത് കിട്ടി, സിംപ്ലിഫൈ ചെയ്തപ്പോൾ Z²P1 എന്ന് എഴുതി. അപ്പോൾ P3ക്ക് പകരം എന്താണ്, Z²P1 കൊടുത്തു. സോ വി ക്യാൻ റൈറ്റ് Z³ എഴുതാം. അങ്ങനെയെങ്കിൽ Px+1 എന്ന് പറയുമ്പോൾ എങ്ങനെ എഴുതാം അല്ലേ. Px+1 എന്ന് പറയുമ്പോൾ ഇത് P4 എന്ന് പറയുമ്പോൾ എന്താണ്, തേർഡ് സ്റ്റേജിൻ്റെ അല്ലേ. അപ്പോൾ തേർഡ് സ്റ്റേജിൻ്റെ 3 ആണ് അല്ലേ, ക്യൂബ് എന്ന് വന്നു. അപ്പോൾ Ph+1 ഉണ്ടെങ്കിൽ എന്താണ്, Z⁻x × P1. ഇവിടെ നോക്കുക,
ഇവിടെ എന്താണ് എപ്പോഴും ഇൻലെറ്റ് പ്രഷർ തന്നെയാണ് വരുന്നത്. ഏറ്റവും ഇനീഷ്യൽ പ്രഷറാണ് വരുന്നത്. അപ്പോൾ നമുക്ക് Px+1 ഈക്വൽ ടു എന്താണ് സെഡ് പവർ എക്സ് ഇൻറ്റു P1 എഴുതാം. സെഡ് പവർ എക്സ് ആണ് കേട്ടോ. സെഡ് പവർ എക്സ് ഇൻറ്റു P1 എഴുതാം. സിമിലർലി so with this relation we can write set power x equal to set element pressure ratio in each stage element. അപ്പോൾ set power x equal to Px+1 by P1 എഴുതാം. സോ നമുക്ക് z ആണ് വേണ്ടത്. z ഈക്വൽ ടു എന്താണ് xth റൂട്ട് ഓഫ് Px+1 by P1 എഴുതാം. ക്ലിയർ? ഇമ്പോർട്ടൻ്റ് ആണിത്, നോട്ട് ചെയ്തിടുക. z ഈക്വൽ ടു xth root of Px+1 by P1. ഓക്കെ, ഇമ്പോർട്ടൻ്റ് റിലേഷൻ ആണ്, നമുക്ക് പ്രോബ്ലം ചെയ്യുമ്പോൾ ആവശ്യമായിട്ട് വരും. സോ സെഡ് എന്ന് പറഞ്ഞാൽ എന്താണ് പ്രഷർ റേഷ്യോ പെർ സ്റ്റേജ് ആണ്. എക്സ് എന്ന് പറഞ്ഞാൽ നമ്പർ ഓഫ് സ്റ്റേജസ് ഇൻ ദ കംപ്രസർ. കംപ്രസറിൽ എത്ര സ്റ്റേജസ് ഉണ്ട്? ഇപ്പോൾ 3 സ്റ്റേജ് ആണെങ്കിൽ 3. സെഡ് ഈക്വൽ ടു എക്സ് ഇൻറ്റു എന്താണ് Px+1 by P1 എന്ന് പറഞ്ഞാൽ എന്താണ് പ്രഷർ റേഷ്യോ ത്രൂ കംപ്രസർ. കംപ്രസറിലൂടെയുള്ള പ്രഷർ റേഷ്യോ ആണ്. അങ്ങനെയെങ്കിൽ നമുക്ക് എങ്ങനെ ഈ ഇൻഡിക്കേറ്റഡ് വർക്ക് എങ്ങനെ എഴുതാം? ഇൻഡിക്കേറ്റഡ് വർക്ക് ഇൻപുട്ട് ടു ദ മൾട്ടി സ്റ്റേജ് കംപ്രസർ ഫോർ എക്സ് സ്റ്റേജസ് ഓഫ് കംപ്രഷൻ. എക്സ് സ്റ്റേജസ് ഓഫ് കംപ്രഷൻ എന്നുള്ളതുണ്ടെങ്കിൽ എങ്ങനെ എഴുതാം? നമ്മൾ നേരത്തെ ഇക്വേഷൻ എഴുതിയിട്ടുണ്ടായിരുന്നു. n/n-1 ജനറലി 2 സ്റ്റേജ് കംപ്രസറിന് 2 ഇൻറ്റു n/n-1 MRT1 എന്ന് പറഞ്ഞിട്ടാണ് എഴുതിയിട്ടുണ്ടാവുക. ആ റിലേഷൻ ഒന്ന് നോക്കുക, നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തതാണ് പ്രീവിയസ് വീഡിയോയിൽ. സോ ഇവിടെ എങ്ങനെ എഴുതാം? മൾട്ടി സ്റ്റേജിൽ എങ്ങനെ എഴുതാം? W മൾട്ടി സ്റ്റേജിന് എഴുതാം. വർക്ക് ഇൻപുട്ട് ഓഫ് മൾട്ടി സ്റ്റേജ് ഈക്വൽ ടു എക്സ് ഇൻറ്റു n/n-1 MRT1 ഇൻറ്റു Px+1 by P1 ഹോൾ പവർ n-1 by x ഇൻറ്റു n. ക്ലിയർ? എക്സ് ഇവിടെ അഡീഷണൽ ആയിട്ട് വരും. എക്സ് ഇൻറ്റു n-1. അത് ഓർത്ത് വയ്ക്കുക. ഇവിടെ എക്സ് ഉണ്ട്, ഇവിടെ Px+1 ആണെങ്കിൽ ഇപ്പോൾ 3 സ്റ്റേജ് ആണെങ്കിൽ 3+1 4 ആയിരിക്കും വരിക. ക്ലിയർ? ഇവിടെ എക്സ് ഉണ്ട്, എത്ര സ്റ്റേജസ് ഉണ്ട് എന്നുള്ളത്. ഇപ്പോൾ 3 ആണെങ്കിൽ ഇവിടെ 3 മൾട്ടിപ്ലൈ ചെയ്യണം. ഇതാണ് ഒരു ഡിഫറൻസ് ഉള്ളത്. ജസ്റ്റ് ഈ ഇക്വേഷൻ നമുക്ക് അറിയണം, എന്നാലേ നമുക്ക് പ്രോബ്ലം ചെയ്യാൻ കഴിയുള്ളൂ. സോ എക്സ് എന്ന് പറഞ്ഞാൽ നമ്പർ ഓഫ് സ്റ്റേജസ് ഓഫ് കംപ്രഷൻ ആണ്. P1 എന്ന് പറഞ്ഞാൽ ഇൻടേക്ക് പ്രഷർ ഓഫ് എയർ ആണ്, അത് ഇനീഷ്യൽ പ്രഷർ ഓഫ് എയർ ആണ്. Px+1 എന്ന് പറഞ്ഞാൽ ഡെലിവറി പ്രഷർ ഓഫ് എയർ ആണ്. മൾട്ടി സ്റ്റേജ് ഉണ്ടെങ്കിൽ 3 സ്റ്റേജ് ഉണ്ടെങ്കിൽ ആ മൂന്നാമത്തെ സ്റ്റേജിൻ്റെ ഔട്ടിൽ കിട്ടുന്ന പ്രഷർ. T1 എന്ന് പറയുമ്പോൾ ഇൻടേക്ക് ടെമ്പറേച്ചർ ഓഫ്, ദാറ്റ് ഈസ് അവർ ഇനീഷ്യൽ ടെമ്പറേച്ചർ ഓഫ് എയർ. M എന്ന് പറഞ്ഞാൽ മാസ് ഓഫ് എയർ പെർ സൈക്കിൾ. ക്ലിയർ അല്ലേ? ഇപ്പോൾ ഈ ഇക്വേഷൻ ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. ഇവിടെ ഞാൻ കാണിച്ച ഈ സെഡിൻ്റെ ഇക്വേഷൻ ഇതെങ്ങനെയാണെന്നുള്ളതൊന്ന് മനസ്സിലാക്കി വയ്ക്കുക. ഇത് കഴിഞ്ഞ് നമ്മൾ എന്താണ് ഒരു പ്രോബ്ലം ചെയ്യാൻ പോവുകയാണ്. ഓക്കെ സ്റ്റുഡൻസ്, നമുക്കൊരു പ്രോബ്ലം നോക്കാം. മൾട്ടി സ്റ്റേജ് കംപ്രസറിൻ്റെ എ 3 സ്റ്റേജ് സിംഗിൾ ആക്ടിംഗ് റെസിപ്രോക്കേറ്റിംഗ് കംപ്രസർ ഹാസ് എ പെർഫെക്റ്റ് ഇൻ്റർകൂളിംഗ്. പെർഫെക്റ്റ് ഇൻ്റർകൂളിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് അണ്ടർലൈൻ ചെയ്തിടുക. പെർഫെക്റ്റ് ഇൻ്റർകൂളിംഗ് എന്ന് പറഞ്ഞാൽ എന്താ പറഞ്ഞത് അല്ലേ? ടെമ്പറേച്ചർ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു സ്റ്റേജ് കഴിഞ്ഞ് ഡെലിവറി പ്രഷർ വരുമ്പോൾ ഫസ്റ്റ് സ്റ്റേജിൻ്റെ ഡെലിവറി പ്രഷർ എന്ന് പറയുന്നത് എന്താണ് കൂടുതലായിരിക്കും അല്ലേ? കംപ്രസ്ഡ് ആയിട്ടുള്ള എയർ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതിന് പ്രഷർ ഹൈ ആയിരിക്കും, ടെമ്പറേച്ചറും ഹൈ ആയിരിക്കും. ആ ഹൈ ടെമ്പറേച്ചറിനെ എന്താക്കി കൺവേർട്ട് ചെയ്യണം? ഇനീഷ്യൽ ടെമ്പറേച്ചർ ആക്കിയിട്ട് മാറ്റണതിനാണ് എന്തെന്ന് പറയുന്നത് പെർഫെക്റ്റ് ഇൻ്റർകൂളിംഗ് എന്ന് പറയുന്നത്. ക്ലിയർ? ദെൻ the pressure and temperature at the end of suction stroke in LP cylinder is 1.013 bar. Clear? അതായത് പ്രഷറും ടെമ്പറേച്ചറും അറ്റ് ദ എൻഡ് ഓഫ് സക്ഷൻ സ്ട്രോക്ക് ഇൻ LP സിലിണ്ടർ ഈസ് 1.013 ബാർ ആൻഡ് 15 ഡിഗ്രി സെൽഷ്യസ്. അതായത് സക്ഷൻ സ്ട്രോക്കിൻ്റെ അവസാനം, സക്ഷൻ സ്ട്രോക്ക് എന്ന് പറയുമ്പോൾ എന്താണ്? പിസ്റ്റൺ ടോപ്പ് ഡെഡ് സെൻറ്ററിൽ നിന്ന് ബോട്ടം സെൻറ്ററിലേക്ക് പോവുകയാണ് അല്ലേ? അപ്പോൾ സക്ഷൻ നടന്നപ്പോൾ പിസ്റ്റൺ മേലെ നിന്ന് ടോപ്പ് ഡെഡ് സെൻറ്ററിൽ നിന്ന് ബോട്ടം ഡെഡ് സെൻറ്ററിലേക്ക് വന്നപ്പോൾ ഉള്ള സക്ഷൻ സ്ട്രോക്കിലുള്ള പ്രഷറും ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ എത്രയാണ്? 1.013 ബാർ ആൻഡ് 15 ഡിഗ്രി സെൽഷ്യസ് റെസ്പെക്റ്റീവ്ലി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്നുമില്ല, അവർ P1 ആണ് തന്നിരിക്കുന്നത്, P1ഉം T1ഉം ആണ് തന്നിരിക്കുന്നത്. ക്ലിയർ? ഇഫ് 8.4 meter cube of free air is delivered by the compressor at 70 bar per minute and work done is minimum, calculate LP and IP delivery pressure, ratio of cylinder volume and total indicated power. Assume n equal to 1.2. ഓക്കെ, പറയാം. ഇതിലിവിടെ പറഞ്ഞത് ഇഫ് 8.4 meter cube of free air is delivered by the compressor at 70 bar per minute എന്നാണ്. അതായത് ഇവിടെ ഫ്രീ എയർ എന്ന് പറഞ്ഞിട്ടുണ്ട്
അല്ലേ? ഫ്രീ എയർ എന്ന് പറയുമ്പോൾ ഫ്രീ എയർ ഈസ് ഡെലിവേർഡ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൺഫ്യൂഷൻ വരാം, FAD ആണോ എന്ന് വരാം അല്ലേ? FAD എന്ന് പറഞ്ഞാൽ ഫ്രീ എയർ ഡെലിവേർഡ്. അതൊക്കെ വരണമെങ്കിൽ നമ്മൾക്ക് ഒരു ക്ലിയറൻസ് ഉണ്ടായിരിക്കണം അല്ലേ? ഒരു ക്ലിയറൻസ് വോളിയം ഉണ്ടെങ്കിലേ അവിടെ ഫ്രീ എയർ ഡെലിവറി അങ്ങനെയുള്ള കോൺസെപ്റ്റ് ഒക്കെ വരുന്നുള്ളൂ. വിത്ത് ക്ലിയറൻസ് വോളിയം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടാകും. ഇവിടെ ക്ലിയറൻസ് വോളിയത്തിനെ കുറിച്ച് ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ എന്തെടുക്കുക? അതായത് FAD എന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാണ് FAD പറയുമ്പോൾ VA എന്നാണ് എടുക്കാൻ തോന്നുന്നത്, വോളിയം ഓഫ് ആംബിയന്റ് കണ്ടീഷൻ എന്ന് പറഞ്ഞിട്ട് അല്ലേ? ഇത് വോളിയം ഓഫ് ആംബിയന്റ് കണ്ടീഷൻ അല്ല, ഇനീഷ്യൽ വോളിയം V1 എന്നാണ് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത്. ഓക്കെ, ഡെലിവേർഡ് ബൈ ദ കംപ്രസർ അറ്റ് 70 ബാർ പെർ മിനിറ്റ്. മിനിറ്റിലാണ് തന്നിരിക്കുന്നത് 70 ബാർ. ഓക്കെ, 70 ബാർ പെർ മിനിറ്റ് ആണ് തന്നിരിക്കുന്നത്. അതായത് ഡെലിവറി പ്രഷർ എത്രയാണ്? 70 ബാർ എന്ന് തന്നിട്ടുണ്ട്. 8.4 മീറ്റർ ക്യൂബ് ഓഫ് എയർ ആണ് എന്ത് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഡെലിവറി ചെയ്തത്. ദാറ്റ് ഈസ് V1 ആണ് ടോട്ടൽ വോളിയം എന്ന് പറയുന്നത്. ആൻഡ് വർക്ക് ഡൺ ഈസ് മിനിമം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് അണ്ടർലൈൻ ചെയ്യുന്നത്, വർക്ക് ഡൺ ഈസ് മിനിമം. ഓക്കെ, മിനിമം വർക്ക് ഡൺ ആണെന്ന് പറഞ്ഞ കണ്ടീഷൻ എന്താണ്? റേഷ്യോ പ്രഷറിൻ്റെ നമ്മൾ ഇക്വേഷൻ പഠിച്ചില്ലേ അല്ലേ? ഒരു ഡെറിവേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അതാണ് നമ്മൾ ഓർക്കേണ്ടത്. ഓക്കെ, കാൽക്കുലേറ്റ് LP/IP. LP എന്ന് പറഞ്ഞാൽ ലോ പ്രഷറാണ്, ലോ പ്രഷർ സിലിണ്ടറാണ്. IP എന്ന് പറയുമ്പോൾ ഇൻ്റർമീഡിയറ്റ് പ്രഷറാണ്, അതായത് ഇൻ്റർമീഡിയറ്റ് സിലിണ്ടറാണ്. അവിടെയുള്ള പ്രഷർ കാണാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇവിടെ 3 സ്റ്റേജസ് അല്ലേ പറഞ്ഞിരിക്കുന്നത്, അപ്പോൾ 3 സിലിണ്ടർ ഉണ്ട്. ക്ലിയർ? പിന്നെ റേഷ്യോ ഓഫ് സിലിണ്ടർ വോളിയം, സിലിണ്ടർ വോളിയത്തിൻ്റെ റേഷ്യോ, ടോട്ടൽ ഇൻഡിക്കേറ്റഡ് പവർ. അസ്യൂം N ഈക്വൽ ടു 1.2 എന്ന് പറഞ്ഞിട്ടുണ്ട്. N ഇൻഡെക്സ് എത്രയാണ്? 1.2 എന്ന് പറഞ്ഞിട്ടുണ്ട്. ക്ലിയർ അല്ലേ? ക്വസ്റ്റ്യൻ എല്ലാവരും നന്നായിട്ട് വായിക്കുക. ദെൻ തന്നിരിക്കുന്ന ഡാറ്റാസ് എടുത്ത് എഴുതുക. ആദ്യം അതാണല്ലോ ചെയ്യുന്നത്, ഗിവൺ ഡാറ്റ. ഇപ്പോൾ ഗിവൺ ഡാറ്റ എഴുതി. നമ്പർ ഓഫ് സ്റ്റേജസ് എത്രയാണ്? X എന്നല്ലേ നമ്മൾ എടുത്തിരിക്കുന്നത്. X എത്രയാണ്? 3 ആണ്. ദെൻ പെർഫെക്റ്റ് ഇൻ്റർകൂളിംഗ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ദെൻ P1 തന്നിട്ടുണ്ട്, അതായത് ഇനീഷ്യൽ ടെമ്പറേച്ചർ തന്നിട്ടുണ്ട് 1.013 ബാർ ആണ്. അതിന് എന്ത് ചെയ്തു? 1.013 × 10⁵ ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയർ. ഓക്കെ, ഇവിടെ തന്നെ SI യൂണിറ്റിൽ കൺവേർട്ട് ചെയ്ത് എഴുതുക ഗിവൺ ഡാറ്റയിൽ തന്നെ. T1 ഈക്വൽ ടു എത്രയാണ്? 15 ഡിഗ്രി സെൽഷ്യസ് ആണ്, വിച്ച് ഈസ് ഈക്വൽ ടു അതിനെ കെൽവിനിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ +273 കൊണ്ട് ചെയ്തു, അപ്പോൾ 298 കെൽവിൻ. ദെൻ V1 ഞാൻ പറഞ്ഞു, അവിടെ ക്ലിയറൻസിനെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. നമ്മളിവിടെ ശ്രദ്ധിക്കുക, ഇതിൻ്റെ PV ഡയഗ്രാം എങ്ങനെയാണ് വരിക? ഇത് പറയാനായിട്ട് ഞാൻ ഇവിടെ PV ഡയഗ്രാം കാണിക്കുക. PV ആണ്, 3 സ്റ്റേജാണ് ഉള്ളത് അല്ലേ? അപ്പോൾ ഇത് ഫസ്റ്റ് സ്റ്റേജ് ആണ്, ദെൻ ഹിയർ ഈസ് സെക്കൻഡ് സ്റ്റേജ് ആൻഡ് ഹിയർ ഈസ് തേർഡ് സ്റ്റേജ്. അപ്പോൾ ഇതാണ് ഫ്രീ എയർ ഡെലിവറി അല്ലേ? വോളിയം ഓഫ് ഫ്രീ എയർ ഡെലിവറി എന്ന് പറയുമ്പോൾ ഇത് V1 ആണ് തന്നിരിക്കുന്നത്. ക്ലിയർ? VA എന്ന് എടുക്കാനുള്ള ടെൻഡൻസി നമുക്ക് ഉണ്ടാവുക, ബട്ട് VA എടുക്കണേ അവിടെ ക്ലിയറൻസിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവണം. ക്ലിയറൻസിനെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല, ഓർത്ത് വയ്ക്കുക. അതുകൊണ്ട് എന്താണ്? V1 ആണ് തന്നിരിക്കുന്നത്. 8.4 മീറ്റർ ക്യൂബ് പെർ മിനിറ്റ് എന്ന് തന്നിരിക്കുന്നത്. ക്ലിയർ? അപ്പോൾ ഇതാണ് എന്ത്? 8.4 മീറ്റർ ക്യൂബ് പെർ മിനിറ്റ്. മീറ്റർ ക്യൂബ് പെർ മിനിറ്റ് അല്ലേ? അതിന് സെക്കൻഡിലേക്ക് മാറ്റണം. എന്ത് ചെയ്യണം? ഡിവൈഡ് ബൈ 60 ചെയ്യുക. അപ്പോൾ മീറ്റർ ക്യൂബ് പെർ സെക്കൻഡ് എന്ന് കിട്ടി. ഓക്കെ, V1 അതായത് വോളിയം ഓഫ് എയർ ഡെലിവേർഡ്, ഡിസ്ചാർജ് ആണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ക്ലിയർ? ഓക്കെ, സോ ഓർത്ത് വയ്ക്കേണ്ടതാണ് V1 ആണ്. മീറ്റർ ക്യൂബ് മാത്രമല്ലേ സാറേ തോന്നും, മീറ്റർ ക്യൂബ് പെർ മിനിറ്റിലാണ് തന്നിരിക്കുന്നത്. നമ്മളപ്പോൾ വോളിയം ഓഫ് എയർ ഡെലിവേർഡ് പെർ സെക്കൻഡ് എന്നുള്ള കോൺസെപ്റ്റ് എടുക്കുന്നത്. അപ്പോൾ എന്താണ്? മീറ്റർ ക്യൂബ് പെർ സെക്കൻഡിലാണ് എഴുതിയിട്ടുള്ളത്. ക്ലിയർ? ദെൻ വർക്ക് ഡൺ എന്ന് പറയുന്നത് എന്താണ്? മിനിമം എന്ന് പറഞ്ഞിട്ടുണ്ട്. മിനിമം എന്ന് പറയുമ്പോൾ എന്താണ്? പ്രഷർ റേഷ്യോ ഈസ് സെയിം ഇൻ ഈച്ച് സ്റ്റേജ്. ഓരോ സ്റ്റേജിലുള്ള പ്രഷർ റേഷ്യോ എന്താണ്? സെയിം ആണ്, ഞാൻ പറഞ്ഞ കാര്യമാണ്. ദെൻ 70 ബാർ പ്രഷറാണ് ഡെലിവറി ചെയ്യണത് അല്ലേ? 70 ബാർ പ്രഷർ ഡെലിവറി ചെയ്യണമെന്ന് പറയുമ്പോൾ എന്താ മനസ്സിലാക്കുന്നത്? ഏറ്റവും അവസാനത്തെ സ്റ്റേജിലാണ് അല്ലേ? അതായത് 3 സ്റ്റേജ് ഉണ്ട്. അപ്പോൾ P1 P2 ഉണ്ടാവും, P2 P3 ഉണ്ടാവും, P3 P4 ഉണ്ടാവും. അപ്പോൾ P4 എന്ന് പറഞ്ഞ പ്രഷറാണ് എത്ര? 70 ബാർ എന്ന് തന്നിരിക്കുന്നത്. അതിന് 70 × 10⁵ ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയർ എന്ന് എഴുതി. N ഈക്വൽ ടു 1.2. ഈ P4 എന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ ഈ PV ഡയഗ്രാം നോക്കിയാൽ മനസ്സിലാവണം. ആയില്ലെങ്കിൽ ഞാൻ ഇത് വെച്ചൊന്ന് പറയാം. 3 സ്റ്റേജ് അല്ലേ? ഇത് ഫസ്റ്റ് സ്റ്റേജ്, ഇത് സെക്കൻഡ് സ്റ്റേജ്, ഇത് തേർഡ് സ്റ്റേജ്. ഫസ്റ്റ് സ്റ്റേജ് ലോ പ്രഷർ സിലിണ്ടറാണ്, സെക്കൻഡ് സ്റ്റേജ് ഇൻ്റർമീഡിയറ്റ് പ്രഷർ സിലിണ്ടറാണ്, തേർഡ് സ്റ്റേജ് ഹൈ പ്രഷർ സിലിണ്ടറാണ്. ഫസ്റ്റ് സ്റ്റേജിൻ്റെ ഇൻപുട്ടിൽ എന്താണ്? P1 എന്ന് പറഞ്ഞ പ്രഷർ വരുന്നു. ഫസ്റ്റ് സ്റ്റേജിൻ്റെ ഡെലിവറിയിൽ P2 എന്ന് പറഞ്ഞ പ്രഷർ വരുന്നു. അത് ഇൻ്റർകൂളറിലേക്ക് ചെല്ലണു, അവിടെ നിന്ന് കൂൾ ചെയ്തിട്ടുണ്ടാവും. P2 എന്നുള്ള പ്രഷർ തന്നെ സെക്കൻഡ് സ്റ്റേജിൻ്റെ, അതായത് ഇൻ്റർമീഡിയറ്റ് സിലിണ്ടറിൻ്റെ ഇൻപുട്ടിലേക്ക് പോകണു. ഇവിടെ കംപ്രസ് ചെയ്ത് P3 എന്ന് പറഞ്ഞ പ്രഷർ ആവണം.
അത് വീണ്ടും ഇൻ്റർകൂളറിലേക്ക് പോയിട്ട് P3 എന്ന് പറഞ്ഞ പ്രഷറിനെ തേർഡ് സ്റ്റേജിൻ്റെ ഇൻലെറ്റിലേക്ക് കൊടുക്കുന്നു. ഇതിനെ കംപ്രസ് ചെയ്ത് P4ലേക്ക് വരികയാണ്. ക്ലിയർ അല്ലേ? അപ്പോൾ P4 അല്ലേ 70 ബാർ അല്ലേ, ഡെലിവറി പ്രഷർ അല്ലേ പറഞ്ഞിരിക്കണം, അത് എത്രയാണ് 70 ബാർ, ലാസ്റ്റ് സ്റ്റേജ് ആണ്. ഓക്കെ, സോ ഇത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാം. എന്തൊക്കെയാണ് കാണേണ്ടത് എന്നുള്ളതാണ്. എന്തൊക്കെയാണ് കാണേണ്ടത്? LP ആൻഡ് IP ഡെലിവറി പ്രഷേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് എന്താണ്, ലോ പ്രഷർ സിലിണ്ടറിലെയും ഇൻ്റർമീഡിയറ്റ് സിലിണ്ടറിലെയും പ്രഷർ, ഡെലിവറി പ്രഷർ കാണണം. ദാറ്റ് ഈസ് P2. ലോ പ്രഷർ സിലിണ്ടർ എന്ന് പറഞ്ഞാൽ LP എന്ന് പറയുമ്പോൾ അതിലെ ഡെലിവറി പ്രഷർ എന്താണ്, P2 അല്ലേ വരിക. IP ഡെലിവറി പ്രഷർ എന്ന് പറയുമ്പോൾ എന്താണ്, P3 ആണ് വരിക അല്ലേ. അപ്പോൾ P2 P3 നമുക്ക് കാണണം. രണ്ടാമത് കാണാൻ പറ്റുന്നത് റേഷ്യോ ഓഫ് സിലിണ്ടർ വോളിയം ആണ് കാണാൻ പറ്റിയത്. സിലിണ്ടറിൻ്റെ വോളിയമാണ്, സിലിണ്ടർ വോളിയത്തിൻ്റെ റേഷ്യോ ആണ് കാണാൻ പറ്റിക്കുന്നത്. V1ഉം V2ൻ്റെയും റേഷ്യോ, V1ഉം V3 തമ്മിലുള്ള റേഷ്യോ ആണ് കാണാൻ പറഞ്ഞിരിക്കുന്നത്. മൂന്നാമത്തെ ടോട്ടൽ ഇൻഡിക്കേറ്റഡ് പവർ ആണ് കാണാൻ പഠിക്കുന്നത്. ദാറ്റ് ഈസ് നത്തിങ് ഇൻഡിക്കേറ്റഡ് പവർ. നമ്മളിപ്പോൾ എഴുതിയില്ലേ, വർക്ക് ഇൻപുട്ട് ഫോർ മൾട്ടി സ്റ്റേജ് എന്ന് പറഞ്ഞ ഇക്വേഷൻ എഴുതിയില്ലേ, ആ ഇക്വേഷൻ എഴുതിയിട്ട് അത് സോൾവ് ചെയ്യാം. ക്ലിയർ? അപ്പോൾ നമുക്ക് ആദ്യത്തെ കാണണം, ലോ പ്രഷറിലും ലോ പ്രഷർ സിലിണ്ടറിലെയും ഇൻ്റർമീഡിയറ്റ് പ്രഷർ സിലിണ്ടറിലെയും ഡെലിവറി പ്രഷർ നമുക്ക് കാണണം. P2 P3 ആണ് കാണേണ്ടത് അല്ലേ. ഇപ്പോൾ നമ്മളിപ്പോൾ ജസ്റ്റ് പറഞ്ഞതേ നമ്മൾ P2 P3 ആണ് കാണേണ്ടത്. നമുക്കറിയാം ഇങ്ങനെ ഒരു റിലേഷൻ Z ഈക്വൽ ടു എന്താണ്, എക്സ്ത് റൂട്ട് ഓഫ് P(x+1/P1) എന്ന് പറഞ്ഞൊരു റിലേഷൻ നമ്മൾ എഴുതിയിട്ടുണ്ട് അല്ലേ. വിച്ച് ഈസ് ഈക്വൽ ടു നമുക്ക് എങ്ങനെ എഴുതാം, X ഇൻറ്റു P(x+1) എന്ന് പറയുമ്പോൾ എത്ര സ്റ്റേജാണ്, X 3ആണ്, P3+1 അത് P4/P1 എന്ന് എഴുതാം. Therefore Z ഈക്വൽ ടു എന്താണ്, X എത്രയാണ്, 3 സ്റ്റേജ് അല്ലേ, ഇപ്പോൾ 3 കൊടുത്തു, 3 അതായത് ക്യൂബ് റൂട്ട് ഓഫ് P4 എത്രയാണ്, 70 തന്നിട്ടുണ്ട് ചോദ്യത്തിൽ. അപ്പോൾ 70 × 10⁵ 1.013 × 10⁵ P1ഉം തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സെഡിൻ്റെ ഈ വാല്യൂ കണ്ടു, ക്യൂബ് റൂട്ട് കണ്ടപ്പോൾ എന്താണ് എനിക്ക് കിട്ടി, 4.1035 എന്ന് കിട്ടി. ഈ 4.1035 എന്ന് പറഞ്ഞ വാല്യൂ എന്താണ്, പ്രഷർ റേഷ്യോ ഇൻ ഈച്ച് സ്റ്റേജ് ആണ്. അപ്പോൾ 3 സ്റ്റേജ് ഉണ്ട്, 3 സ്റ്റേജിലുള്ള പ്രഷർ റേഷ്യോൻ്റെ വാല്യൂ ആണ് എന്ത്, 4.1035 എന്ന് പറയുന്നത്. ഓക്കെ, സോ വി ക്യാൻ റൈറ്റ്, നമുക്ക് അറിയാം പ്രഷർ റേഷ്യോ P2 P3 അല്ലേ കാണാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം, ഇല്ലെങ്കിൽ നമ്മൾക്ക് എഴുതാം, എങ്ങനെ എഴുതാം, P2/P1 ഈക്വൽ ടു എന്താണ്, Z ആണ് അല്ലേ. പ്രഷർ റേഷ്യോ ഈ സ്റ്റേജ് ആണ്. അപ്പോൾ P2/P1 എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് സ്റ്റേജിലുള്ള പ്രഷർ റേഷ്യോ ആണ്. അപ്പോൾ P2/P1 ഈക്വൽ ടു 4.1035 ആണ്. സോ ഈ റിലേഷനിൽ നിന്ന് P2 കണ്ടുപിടിച്ചൂടെ. സോ P2 ഈക്വൽ ടു എന്താണ്, 4.1035 ഇൻറ്റു P1 അല്ലേ. ക്ലിയർ? അപ്പോൾ P1 എന്താണ്, 1.013 ഇൻറ്റു 10⁵ ആണ്. ഇത് ചെയ്യുമ്പോൾ എനിക്ക് എന്ത് കിട്ടി, P2ന് ഒരു വാല്യൂ കിട്ടി, എന്താണ്, 41569.2.6160 Nm/m² എന്ന് കിട്ടി. സിമിലർലി നമുക്ക് P3 കണ്ടുകൂടെ. P3 എങ്ങനെ കാണും, സെക്കൻഡ് സ്റ്റേജിലെ പ്രഷർ റേഷ്യോ എടുത്താൽ മതി. എന്താണ്, P3/P2 ആണ്. P3/P2 ഈക്വൽ ടു 4.1035 എന്ന് പറയാം. കാരണം വർക്ക് ഡൺ എന്ന് പറയുന്നത് മിനിമം ആണെന്നുള്ള കണ്ടീഷൻ തന്നിട്ടുണ്ട്. അത് പ്രഷർ റേഷ്യോ അറ്റ് ഈച്ച് സ്റ്റേജ് എന്ന് പറയുന്നത് സെയിം ആണ്. അപ്പോൾ സോ P3 ഈക്വൽ ടു എന്താണ്, Z ഇൻറ്റു P2 ആണ്. P2ൻ്റെ വാല്യൂ എന്താണ് നമ്മളിവിടെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു, അത് സോൾവ് ചെയ്ത് എനിക്കിവിടെ ഒരു ആൻസർ കിട്ടി, 1705794.6501 Nm/m² എന്ന് കിട്ടി. ക്ലിയർ അല്ലേ? ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ കഴിഞ്ഞു. ഇനി സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്താണ്, റേഷ്യോ ഓഫ് സിലിണ്ടർ വോളിയമാണ്. അതെങ്ങനെ ചെയ്യുന്ന നോക്കാം. റേഷ്യോ ഓഫ് സിലിണ്ടർ വോളിയം കാണാനായിട്ട് നമ്മൾ ക്വസ്റ്റ്യനിൽ എന്ത് പറഞ്ഞിട്ടുണ്ട്, പെർഫെക്റ്റ് ഇൻ്റർ കൂളിംഗ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ. അതായത് പെർഫെക്റ്റ് ഇൻ്റർ കൂളിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്, സോ ദ ബിഗിനിങ് ഓഫ് ഈച്ച് സ്റ്റേജ് ദ ടെമ്പറേച്ചർ വിൽ ബി സെയിം എന്നാണ് പറഞ്ഞത്. അതായത് ഓരോ സ്റ്റേജിൻ്റെയും തുടക്കത്തിൽ എന്താണ് ടെമ്പറേച്ചർ എങ്ങനെയായിരിക്കും, സെയിം ആയിരിക്കും. സെയിം എന്ന് പറഞ്ഞാൽ ഇനീഷ്യൽ ആയിട്ടുള്ള ടെമ്പറേച്ചർ ഏതാണോ അതായിരിക്കും പറഞ്ഞത്, അത് T1 ആയിരിക്കും അല്ലേ. അതുകൊണ്ട് തന്നെ നമുക്കറിയാം പ്രഷർ വോളിയം ടെമ്പറേച്ചർ റിലേഷൻ എന്താണ്, PVT റിലേഷൻ ഉണ്ട്. അതിൽ T സെയിം ആയിരിക്കുന്നല്ലേ, അപ്പോൾ T വേണ്ട, അപ്പോൾ PV എന്ന് എടുക്കാം. സോ P1 നമുക്ക് എങ്ങനെ എഴുതാം, P1 V1 ഈക്വൽ ടു P2 V2 ഈക്വൽ ടു P3 V3 എന്ന് എഴുതാം. വിത്ത് ദിസ് നമുക്ക് എങ്ങനെ എഴുതാം, V1 V2 ഈക്വൽ ടു P2 V2 എന്ന് എഴുതാം. ഇതെടുക്കുമ്പോൾ ഈ രണ്ട് റിലേഷനിൽ നിന്ന് എങ്ങനെ എഴുതാം, V1/V2 ഈക്വൽ ടു P2/P1 എന്ന് എഴുതാം. അതേപോലെ ഇതെടുക്കുമ്പോൾ എങ്ങനെ എഴുതാം, V1/V3 ഇങ്ങോട്ട് കൊണ്ടുപോകും, V1/V3 ഈക്വൽ ടു P3/P1 എന്ന് എഴുതാം. ക്ലിയർ? ഇപ്പോൾ V1/V2 എന്ന് പറഞ്ഞാൽ എന്താണ്, V1/V2 എന്ന് പറഞ്ഞാൽ എന്താ, P2/P1 അല്ലേ. ഇപ്പോൾ P2ൻ്റെ വാല്യൂ നമുക്കറിയാം, P1ൻ്റെ വാല്യൂ നമുക്കറിയാം. അത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. അത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും, P2/P1 നമ്മളിവിടെ കണ്ടുപിടിച്ചിട്ടുണ്ട് അല്ലേ. P2/P1 ആണ് എന്ത്, 4.1035. സോ
അപ്പോൾ V1/V2 ഈക്വൽ ടു എന്താണ് 4.1035 ആണ്. സിമിലർലി V1/V3 കാണണം. V1/V3 എന്ന് പറയുമ്പോൾ എന്താണ് P3/P1 ആണ്. P3ൻ്റെ വാല്യൂ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. P1ൻ്റെ വാല്യൂ നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. അത് സോൾവ് ചെയ്യുമ്പോൾ എനിക്ക് എന്ത് കിട്ടി 16.8389 കിട്ടി. ഇതാണ് എന്ത് റേഷ്യോ ഓഫ് സിലിണ്ടർ വോളിയം എന്ന് പറയുന്നത്. ഓക്കെ, സിലിണ്ടർ വോളിയത്തിൻ്റെ റേഷ്യോ ആണ്. ക്ലിയർ. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താണ് ടോട്ടൽ ഇൻഡിക്കേറ്റഡ് പവർ ആണ്. ക്ലിയർ, ടോട്ടൽ ഇൻഡിക്കേറ്റഡ് പവർ ആണ്. അപ്പോൾ ടോട്ടൽ ഇൻഡിക്കേറ്റഡ് പവർ കാണാനായിട്ട് എന്താണ് ടോട്ടൽ ഇൻഡിക്കേറ്റഡ് പവർ എന്ന് പറഞ്ഞാൽ എന്താണ് വർക്ക് ഇൻപുട്ട് ആണ്. ഓക്കെ, ഫോർ മൾട്ടി സ്റ്റേജ് അല്ലേ. മൾട്ടി സ്റ്റേജിൻ്റെ വർക്ക് ഇൻപുട്ട് നമുക്കറിയാം. എന്താണ് x ഇൻറ്റു n/n-1 MRT1 ഇൻറ്റു Px+1/P1 ഹോൾ പവർ n-1/x ഇൻറ്റു n ഹോൾ -1 എന്നുള്ളതുണ്ട്. ക്ലിയർ. അപ്പോൾ ഇൻഡിക്കേറ്റർ വർക്ക് ഇൻപുട്ട് തന്നെയാണ് ഇൻഡിക്കേറ്റർ പവർ. സോ വി ക്യാൻ റൈറ്റ് ഇൻഡിക്കേറ്റർ പവർ ഈക്വൽ ടു എക്സ് എത്രയാണ് 3 ആണ് അല്ലേ. നമ്പർ ഓഫ് സ്റ്റേജസ് അല്ലേ 3 ആണ്. 3 ഇൻറ്റു n/n-1 MRT1 എന്ന് പറഞ്ഞാൽ എന്താണ് ഇവിടെ മാസ് തന്നിട്ടില്ല. ക്ലിയർ. MRT1 എന്ന് പറഞ്ഞ സ്ഥിതിക്ക് MRT1 എന്ന് പറഞ്ഞാൽ PV എന്നാണെന്ന് അറിയാം. സോ നമുക്ക് അതിനെങ്ങനെ മാറ്റി ചെയ്താൽ P1 V1 ഇൻറ്റു എക്സ് 3 ആണ്. 3 + 1 4 ആവും. P4/P1 ഹോൾ പവർ n-1/x3 ആണ്. 3n-1 എന്നാണ്. ക്ലിയർ. ദെൻ 3 ഇൻറ്റു എല്ലാ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് 1.2 ഡിവൈഡ് ബൈ 1.2 - 1 ഇൻറ്റു P1 1.013 ഇൻറ്റു 10⁵ V1 8.4/60. ഇവിടെ ശ്രദ്ധിക്കുക, V1 വോളിയം എന്ന് പറഞ്ഞാൽ മീറ്റർ ക്യൂബ് അല്ലേ എന്ന് പറയും. ബട്ട് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത് എന്താണ് മീറ്റർ ക്യൂബ് പെർ സെക്കൻഡിലാണ് ചോദ്യം തന്നിരിക്കുന്നത്. അപ്പോൾ മീറ്റർ ക്യൂബ് പെർ സെക്കൻഡിലാണ് തന്നിരിക്കുന്നത്. അതൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്, അത് ഞാൻ പറയാം. ഓക്കെ, ദെൻ P4ൻ്റെ വാല്യൂ നമുക്കറിയാം, അത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. P1ൻ്റെ വാല്യൂ അറിയാം, സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. ദെൻ ഇവിടെ n-ൻ്റെ വാല്യൂ അറിയാം, സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. ഇതിട്ടു, സോൾവ് ചെയ്തു. അവസാനം ഇതെല്ലാം സിംപ്ലിഫൈ ചെയ്ത് എനിക്ക് എന്ത് ആൻസർ കിട്ടി 6764.8.9515 എന്ന് കിട്ടി. ഞാൻ ഡയറക്റ്റ്ലി ഇവിടെ വാട്ട്സ് എഴുതിയിട്ടുണ്ട്. ഇതിന് മുൻപുള്ള ക്ലാസ്സിൽ നമ്മൾ പ്രോബ്ലം ചെയ്തപ്പോൾ വാട്ട്സ് എന്നല്ല എഴുതിയത്, ജൂൾ പെർ സൈക്കിൾ എന്നാണ് എഴുതിയത്. ക്ലിയർ. ഇവിടെ എന്തുകൊണ്ടാണ് വാട്ട്സ് എഴുതി ഞാൻ ഡെറിവേഷൻ എഴുതുമ്പോൾ പറഞ്ഞിട്ടുണ്ട്. വാട്ട്സ് എഴുതാനുള്ള കാരണം എന്താണ്, ഇവിടുത്തെ ഈ വോളിയം ഉണ്ടല്ലോ, വോളിയം നമ്മൾ എന്തിലാണ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുന്നത് മീറ്റർ ക്യൂബ് പെർ സെക്കൻഡിലാണ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ കിട്ടുന്ന യൂണിറ്റ് എന്ന് പറഞ്ഞാൽ ജൂൾ പെർ സെക്കൻഡ് ആണ്. ദാറ്റ് ഈസ് നത്തിങ് വാട്ട്സിലാണ് കിട്ടുന്നത്. ഇനി ഇതിപ്പോൾ കിലോ വാട്ടിലേക്ക് ആക്കണമെങ്കിൽ എന്ത് മതി ഡിവൈഡ് ബൈ 1000 ചെയ്താൽ മതി. നേരെ മറിച്ച് ഇവിടെ നമ്മൾ ഇപ്പോൾ മീറ്റർ ക്യൂബ് മാത്രമാണ് ചെയ്തിട്ടുള്ളതെങ്കിൽ മീറ്റർ ക്യൂബ് പെർ സെക്കൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ ഇത് നന്നായിട്ട് ശ്രദ്ധിക്കണം, ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്, തെറ്റിക്കുന്നതാണ് എല്ലാവരും. ജസ്റ്റ് മീറ്റർ ക്യൂബിലാണ് ചെയ്തിട്ടുള്ളതെങ്കിൽ നമുക്കിവിടെ കിട്ടുന്നത് എന്ന് പറയുന്നത് സൈക്കിളായിരിക്കും, ജൂൾ പെർ സൈക്കിളിലായിരിക്കും കിട്ടുക. അങ്ങനെ ജൂൾ പെർ സൈക്കിളിലുള്ളതിനെ നമുക്ക് ഈ കിലോ വാട്ടിലേക്ക് കൺവേർട്ട് ചെയ്യണമെങ്കിലാണ് നമ്മൾ എന്ത് ചെയ്ത് n/60 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് പ്രീവിയസ് ആയിട്ട് പ്രോബ്ലം ചെയ്തതിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സോ അതൊന്ന് ഓർത്ത് വെക്കുക. ക്ലിയർ. ഇത്രയേ ഉള്ളൂ ഈ പ്രോബ്ലം. സോ ദാറ്റ്സ് ഇറ്റ്. ഇതെല്ലാവരും പഠിക്കുക. ഇതോടുകൂടി നമ്മൾ ഈ 5ാമത്തെ മോഡ്യൂൾ തീർന്നു. ഈ 5ാമത്തെ മോഡ്യൂളിൽ കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്. ആ പ്രോബ്ലംസ് ഞാൻ തരാം നിങ്ങൾക്ക് സോൾവ് ചെയ്യാനായിട്ട്. അതായത് വർക്കാണ്, അസൈൻമെൻ്റ് ആണ്. അത് ഞാൻ പെർട്ടിക്കുലർ ടൈം തരും, ആ ടൈമിൽ സോൾവ് ചെയ്ത് വെക്കുക. ഇതോടൊപ്പം തന്നെ ഈ വീഡിയോടൊപ്പം തന്നെ ഞാൻ ഈ 5ാമത്തെ മോഡ്യൂളിൻ്റെ തിയറി പാർട്ടിൻ്റെ PDF ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യുന്നതായിരിക്കും. ക്ലിയർ. ഓക്കെ.